കൊച്ചിനെ കിടത്തിയിട്ട് വെള്ളമുള്ള തൊട്ടിലൂടെ പെട്ടകം മുഴുക്കി വിട്ട് കുഞ്ഞിനെന്ത് പറ്റുമെന്ന് നോക്കി നോക്കി ജയിച്ചു പോയി. കുഞ്ഞുമായി പെട്ടകം മുഴുക്കിൽപ്പെട്ടു നീങ്ങി ഫറവോയുടെ പുത്രി നിത്യം കുളിച്ചിടുന്ന കടവിലെത്തി. കുഞ്ഞിനെ കണ്ട പുത്രി ചാടി വീണെടുത്ത ശേഷം മുത്തമിട്ട് കുഞ്ഞിനൊരു പേരുമിട്ട് മോശ. മോശമെന്ന് തോന്നിടേണ്ട, മോശ എന്ന പേരിനെടുത്ത വെള്ളത്തിനെടുത്ത കുട്ടി എന്ന് തന്നെ ശങ്ക വേണ്ട. രണ്ടിൽ താഴെ പ്രായമുള്ള ജൂതപുത്രൻ കൊല്ലപ്പെട്ടു. രാജകൊട്ടാരത്തിനുള്ളിൽ ജൂതപുത്രൻ മോശമാണ്. പാല് നൽകി പോറ്റിടുവാൻ അമ്മ തന്നെ വന്നു ചേർന്നു. കാലം നീങ്ങി അവനെ ദൈവം നോക്കി വളർത്തി. പ്രായപൂർത്തിയായ മോശ ജൂതരെ തിരഞ്ഞിറങ്ങി. ചങ്കുകൊള്ളു കാഴ്ച കണ്ട് കലിയിറങ്ങി. മോശക്കുള്ളിൽ തന്റെ സ്വന്തം ചോരയായ ദൈവജനം സഹിച്ചെടുത്ത പീഡനങ്ങൾ കണ്ടു നിൽക്കാവതില്ല. അച്ചൊരുക്കൻ പടയാളിയെ പിടിച്ചു, അടിച്ചു, ഇടിച്ചു, കൊന്ന് ചവിട്ടി താഴ്ത്തി. ആരുകടലിൽ നോർത്ത് ഞെട്ടി നടന്നു പോയി. അടുത്ത ദിവസം ചെന്ന് മോശ നോക്കും നേരം രണ്ട് കൂട്ട തമ്മിൽ ശണ്ട കൂടിടുന്നു. വേദമോദി സമരിയാക്കാൻ മോശ ഇടപെട്ടു. ചുടുതരായി തിരിഞ്ഞു ഇസ്രായേൽ മനുഷ്യർ. മിസ്രയീം പട്ടാളത്തെ തല്ലിക്കൊന്ന പോലെ എന്നെ ഇവിടെ കൊന്നുകൂട്ടം എന്ന് തോന്നുന്നുണ്ടോ? ആരാണ് നിന്നെ മധ്യസ്ഥനായി ഇവിടെ പറഞ്ഞു വിട്ടേ? കെട്ടി വേഗം നാട് വിട്ടുപോയി. മിതിയാൻ നാട്ടിൽ ചെന്നു. മതിയായോട്ട് നിർത്തി കീഴാനിന്റെ തീരത്ത് മോശമെല്ലാം ഇരുന്നു. വെള്ളം കോരി കുടിച്ചു. മിതിയാൻ പുരോഹിതന്റെ പുത്രി വെള്ളം കോരാൻ കീഴാനിന്റെ തീരത്ത് വന്നു. വെള്ളം കോരി ഇടയിൽ കയറി ഇടയൻ വെള്ളം തട്ടി എടുത്തു. ഇടപെട്ടുടനെ ഇടിച്ചു. ഇടയരെ ഒടിച്ചൊടുവിൽ ഒട്ടും മടിക്കാതെ ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കോരി നൽകി. കേട്ടു റെവുവേൽ വന്നു കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിൽ വിരുന്നൊരുക്കി. ഒട്ടും വൈകിക്കാതെ കെട്ടിച്ചങ്ങ് കൊടുത്തു പുത്രി സിപ്പോറായെ. മോശയ്ക്ക് സിപ്പോറയ്ക്ക് കുട്ടിയൊന്ന് ജനിച്ചു. ആൺകുട്ടി ഒന്ന്. പരദേശിയായ മോശം അങ്ങനെ വിളിച്ചു ഗർഷോം. ചന്ദ്രോ എന്ന റെവുവേൽ മരുമോനെ തന്റെ ആടിനെ മേയ്ക്കാൻ വിട്ടു. ദൈവത്തിന്റെ മലയായ ഹോറേബിൽ ചെന്നപ്പോൾ ദിവ്യ വെളിച്ചം കണ്ടു. മോശ ചെന്ന് നോക്കിയപ്പോൾ മുൾപ്പടപ്പിൽ ഫയർ. അടുത്ത് ചെന്ന് നോക്കുന്നേരം ദൈവത്തിന്റെ ഫയർ. ചെരുപ്പ് മാറ്റി ചെരുപ്പഴിച്ചു മാറ്റൽ. വിശുദ്ധ സ്ഥലമാ. ചെരുപ്പ് മാറ്റി മോശ കരുത്തു നൽകി ദൈവം. പണിയെടുത്തു മോശ ഉടനെ പുറപ്പെട്ടു. ഫറവോയെ കണ്ടു ജനത്തെ വിട്ടയക്കാൻ അവനോട് പറഞ്ഞു. കഠിന ഹൃദയൻ രാജാവ് കൂട്ടാക്കാതിരുന്നു. വടിയെടുത്തു മോശ അടയാളങ്ങൾ കാട്ടി. വെള്ളം രക്തമായി മാറി തവള പെരുകി നാട്ടിൽ. പേർ പെരുകി രോഗിയായി ഈജിപ്തിലെ ജനങ്ങൾ. ഈച്ചകൾ വധിച്ചു. മൃഗങ്ങൾ ചത്തൊടുങ്ങി. മനുഷ്യരായ മനുഷ്യർക്കെല്ലാം വ്രണങ്ങൾ ബാധിക്കുന്നു. കല്ലുമഴ പെയ്ത് നാട്ടിൽ സമ്പത്തും നശിക്കുന്നു. വെട്ടുകിളി വന്നു തിന്ന് ധാന്യവും നശിച്ചു. പകല് പോലെ രാത്രിയാക്കി അന്ധകാരം നിറച്ചു. കടന്നു പോകാൻ രാത്രി വന്ന് കടിഞ്ഞു മക്കൾ ചത്തൊടുങ്ങി. ഫറവോ മനസ്സു മാറ്റി പറഞ്ഞു വിട്ടവാരെ. ഇസ്രായേൽ ജനത്തെ വഴി നടത്തി ദൈവം. മേഘസ്തംഭമായി പകലും രാത്രി തൂണുമായി. രാത്രിയും പകലും ഒപ്പം ദൈവം കൂടെ നടന്നു. കടൽ വിളർത്തി കരകയറ്റി കാനാൻ ദേശം നൽകി. കരകയറ്റി കാനാൻ ദേശം നൽകി.